ഹലോ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പെറ്റ്സ് ആൻഡ് വ്ളോഗിൻ്റെ പുതിയൊരു കിഡിൽ മിഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വീടാണ്, ഇപ്പോൾ നമ്മൾ ഒരു ഒന്നര മാസത്തോളം നമ്മളെ ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കിയിട്ട് അപ്പോൾ അതിലെല്ലാം ഫിഷിനെയും കാണിച്ചത്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി കോയി ഫിഷ്, അതുപോലെ തന്നെ പ്ലാറ്റി മോളൊക്കെ കുറേ മക്കൾസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരിട്ട് നമ്മൾ വീഡിയോയിലെടുക്കാം. ഓക്കെ, ഒരു മാസത്തിന് ശേഷം നമ്മളെ ടാങ്ക് അഥവാ ഈ ടാങ്ക് ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കിയിട്ടോ സെറ്റാക്കിയിട്ടോ പൂപ്പലൊക്കെ നമ്മൾ പരമാവധി എത്രത്തോളം പൊക്കാൻ അത്രത്തോളം നമ്മൾ പൊക്കി കിട്ടും. ഇനിയും പൊക്കിയാൽ ഇതിൻ്റെ സിമെൻറ്റ് കാണും. അപ്പോൾ നമ്മൾ അധികം അങ്ങനെ പൊക്കില്ല, ജസ്റ്റൊക്കെ ഒന്ന് പൊക്കി കഴിഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി മീനൊക്കെ പിടിച്ച് രണ്ട് ബക്കറ്റ് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ട് കിട്ടും. രണ്ട് ബക്കറ്റ് നമ്മൾ മാറ്റിയിട്ട് പിന്നെ അതാ അവിടെ ഓൾ സില്ല. ഇവിടെ നമുക്ക് വാൽവ് ആക്കണം. ഇവിടെ ഞാനിപ്പോട്ട് ടാപ്പാണ്, ഈ ടോപ്പില്ലേ, ഇതാണ് ഞാൻ സംഭവം ഇവിടെ യൂസ് ചെയ്ത്. ഇതിനൊക്കെ നല്ലേക്ക് ഇപ്പം ഐഡിയ തോന്നിയാൽ മറ്റേ വാൽവില്ല നമ്മളെ അത് ഉപയോഗിക്കുന്നതായി നല്ല സൈസിൽ നമ്മൾ വാൽവ് വാങ്ങിയിട്ട് വാൽവ് വിടണം. അതാണ് മറ്റേത് നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ കല്ലോട് ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 ആക്കാനാണ്. അപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാൽവ് ഇട്ടാൽ തുറന്നിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ അവിടെ ഫുള്ള് തുറന്നിട്ട് ഇവിടെ വരുത്ത് വെച്ചാട്ടോ, അരപ്പ് വെച്ചാൽ മീൻ പോയി പോയി നോക്കാണ്ടി രോഗം. അപ്പോൾ എല്ലാം നമ്മളെ ഇതിനകത്ത് കുളത്തിലെ എല്ലാ ഫിഷിനെയും കാണിച്ചിട്ടോ ഫുള്ള് നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരെണ്ണം ഇട്ടിട്ട് കാണിച്ചാൽ അപ്പോൾ ഈ രണ്ടെണ്ണത്തിലേക്കാണ് നമ്മൾ മാറ്റിയിട്ടോ മീൻ. അപ്പോൾ നമ്മൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മൾ വാങ്ങിയ ഷാർക്കും ഷക്കുറാണ്. അതപ്പോൾ മൂന്ന് കൊല്ലാനേ സൈസ് ഇത്ര വെച്ചില്ല, അതിനകത്ത് അങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കുള്ളൂ അതുകൊണ്ടാണ്. പിന്നെ ഇത് നമ്മളെ ഷക്കർ, രണ്ട് ഷാർക്കും രണ്ട് ഷക്കറാണ് നമ്മളുള്ളത്. പിന്നെ അതിലാണ് നമ്മളെല്ലാ ഐറ്റംസും ഒക്കെ എടുക്കുന്നത്. സാധനം സൈസ് സാധനങ്ങളാണുള്ളത്. ഇത് വെള്ളയും കറുപ്പുള്ള കോഴി ഫിഷ് ആണെങ്കിലും ഇപ്പോൾ അടുത്ത് പുതിയായിട്ടാണ്, നല്ല സൈസുള്ള കേട്ടോ, 8-9 സൈസ് അതിനിപ്പോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഈ ബ്ലാക്കും ഓറഞ്ചും ഉള്ളത് അതും. പിന്നെ ഇതിൻ്റെ അകത്ത് മിൽക്കി കാർപ്പ്, അതുപോലെ ഇന്ത്യൻ കാർപ്പ്, പിന്നെ ഗൗരി. ഈ ഗൗരി എന്നാൽ നമ്മളെ കയ്യിലിപ്പോൾ കുറേ കൊല്ലമായിട്ട് രണ്ട് മൂന്ന് കൊല്ലത്തോടെ നമ്മുടെ കയ്യിൽ തന്നെ ആയിട്ട്. പിന്നെ ഇത് നമ്മൾ മോളീസ് നമ്മൾ ഈ രണ്ട് പേരിനെ വാങ്ങിക്കൊണ്ടിട്ടോ. പിന്നെ അത് പേരായി മക്കളായി സൈ കുറേ എണ്ണം കിട്ടിയിട്ടോ, കുറേ നമ്മൾ ആൾക്കാർ കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഗപ്പിയാണ് ഇപ്പോൾ നമ്മളെ കുറവുള്ളത് കേട്ടോ. ഗപ്പി നല്ല ക്ഷാമമാണ്. ഇപ്പോൾ രണ്ട് ഗപ്പി ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളത് ഗപ്പി നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ റെഡ് പ്ലാറ്റി ഉണ്ട്, പിന്നെ ആ സീബ്ര കണ്ടിട്ടുണ്ട് കേട്ടോ, ആ രണ്ട് യെല്ലോ സീബ്രനായിട്ട്. ഈ കാർപ്പിൻ്റെ പേരെന്താ അറിയാം, മറ്റാർക്കെങ്കിലും ഈ മഞ്ഞയും ബ്ലാക്ക് വൈറ്റുള്ള രണ്ട് ഡ്രാക്കുളൻ്റെ ഒക്കെ കളറാക്കി തോന്നുന്നത്. ഇത് മോൾ നല്ല ലൈറ്റ് ഉണ്ടായിട്ടാണ്, നല്ല ക്ലിയർ ലൈറ്റ് തോന്നുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളതാ ഈ ഈ ബക്കറ്റുള്ളതോ ഇതിനകത്തുള്ളതാണ് നമ്മളെ കയ്യിലപ്പോൾ ഫിഷ് കിട്ടും. അങ്ങനെ വേക്കിലുണ്ട് ഷാർക്ക്, ഷാർക്ക് നല്ല സൈസേ കിട്ടും. ഷാർക്കിൻ്റെ രണ്ട് ചിറകും ശ്രദ്ധിച്ചോ, ഈ പിടിക്കുമ്പോൾ ഇതാണ് നല്ല ഇതാവുക, നമ്മളെ കൈക്ക് കൊള്ളുക. ആ ശ്രദ്ധിക്കണേ ഷാർക്കിനെ ഞാൻ പിടിക്കില്ല, ഷാർക്കിന് ഇക്കൊരു പിടിക്കാനൊരു പേടിയാണ്. ഞാൻ ജസ്റ്റ് വേണേ ശക്കറിനെ കാണിച്ചിട്ടോ, ശക്കറിനെ പിടിച്ചിട്ടാ അതെ ശക്കറിനെ രണ്ട് കണ്ണാറ് കാണണോ, എൻ്റെ അടിഭാഗം കാണിച്ചാൽ ശക്കറിൻ്റെ നല്ല വെളവ് നിൽക്കട്ടാ കേട്ടോ. ശക്കറിൻ്റെ പല്ലക്കാരോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചാൽ കേട്ടോ, ശക്കറിൻ്റെ പല്ല് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ഇത് ഉണ്ടോ, കണ്ണോ കണ്ടില്ലേ, അടിപൊളി സാധനം കേട്ടോ, കാണാൻ നല്ല രസം ഉണ്ടല്ലേ. ഇതിൻ്റെ ഇത് കുറേ നേരം കരയിൽ നിൽക്കും കേട്ടോ, ഇവരിപ്പം വെറുപ്പിച്ചില്ലേ കുറേ നേരം. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുക കേട്ടോ, കുറേ നേരം ഇപ്പം നമ്മൾ ഇതിനകത്ത് മാറ്റിയിട്ടിട്ട് ടേപ്പ് തുറന്നിട്ട് നമുക്ക് ഓരോന്നും ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാം കേട്ടോ. ഇപ്പം ചെറുങ്ങനെ മയക്കൂ, ഇതിനൊക്കെ ചെറിയൊരു കുറവുണ്ട് കേട്ടോ, നല്ല മയക്കുറവുണ്ട്. അതാണ് പെട്ടെന്ന് നല്ല 5 മിനിറ്റ് നല്ല മഴ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഓരോ മീൻ ഇട്ടിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഓരോ മീൻ പിടിക്കാട്ടോ. ആദ്യം ഗപ്പി പ്ലാറ്റി മോളിട്ടോ കൈ കണ്ടില്ലേ, അയ്യോ അതിൻ്റെ അകത്തേക്ക് റിലീസാക്കാണേ. അങ്ങനെ ഒരു 5 ആൾക്കാർ നമ്മളിട്ട് ഇനി അടുത്ത് നമ്മൾ പിടിച്ചിട ആടെ കൂട്ടിനോ നോക്കാം. അടുത്തു ഇതാ പ്ലാറ്റി ഐറ്റംസും ഗപ്പി, ഒരു ഗപ്പി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടു, നമുക്ക് മറ്റേതിനും ജോഡിയാക്കാൻ കിട്ടാം.
ഒക്കെ തുള്ളുന്നുണ്ട്. മെയിൻ ഓക്കെ കണ്ടില്ലേ, പട്ടക്കിന മീന്. ഓക്കെ അടുത്ത് നമുക്ക് നമ്മൾ ഗൗരിനെ പിടിക്കാം. ഗൗരി വളഞ്ഞ സാധനം. ഈ ചുവപ്പും വൈറ്റും കയറിയ മീനേതാ അറിയോ നിങ്ങൾക്ക്? അത് കാണണ്ടോ നിങ്ങൾ? ഗസ് കേട്ടോ, അതോ തുള്ളിപ്പോയി ഞാൻ പറഞ്ഞ മീന്. ഓക്കെ കിട്ടിട്ടോ. ഓക്കെ അപ്പോൾ അടുത്ത് നമുക്ക് ഇതാ നമ്മളെ സീബ്ര കേട്ടോ. രണ്ട് സീബ്ര നമ്മളെ കയ്യിൽ, രണ്ട് സീബ്രയും കിട്ടും. ഒന്ന് പ്ലസ് വയ്ക്കാനാണ് കിട്ടുന്നത്, നല്ല സൈസ് ആയിരിക്കും. ഓക്കെ ആ കണ്ടില്ലേ സീബ്രൻ്റെ രണ്ടെണ്ണം. പിന്നെ അതിൻ്റെ അതിട്ടിട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ ഗോൾഡ് ഫിഷ് അല്ല കേട്ടോ ഇത്, ഇതിൻ്റെ പേര് എന്നോട് മറന്നു കേട്ടോ. ഇപ്പം നല്ല തലയിൽ ഓറഞ്ച് കളറുള്ള സാധനം കേട്ടോ, നല്ല വെറൈറ്റി സാധനം. പിന്നെ അതിൻ്റെ അകത്തേക്ക് റിലീസാക്കാം. അടുത്ത കുറച്ച് പ്ലാറ്റി ഐറ്റംസ് തന്നെ, അതൊക്കെ എല്ലാം ജമ്പിങ് ചെയ്യുന്ന ആൾക്കാരട്ടോ. അതിനെ പൊത്തി പിടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടാം. ഓക്കെ ഇപ്പണക്കല്ലേ അയ്യപ്പൊട്ടക്കി നല്ല. ഓക്കെ ഇനി അടുത്ത് നമ്മൾ ജംബോ കോഴി ഫിഷ്. ജംബോ അല്ല, സാധാ കോഴി ഫിഷാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ, 8 ഇഞ്ച്, 9 ഇഞ്ച്, 10 ഇഞ്ച് സൈസ് ഉണ്ട് ഇതിന്. ഞങ്ങൾ ലാസ്റ്റ് പിടിക്കുന്ന ഇതിനെ പിടി. ഇത് എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണേ, നല്ല ഭംഗിയുള്ള സാധനം. അതൊരു ഡ്രാക്കുളൻ്റെ ഒക്കെ മോഡലാണ്. ജോഡി ആട്ടോ വാങ്ങിയാൽ ഈ അപ്പം നമ്മളിട്ട മീനുകളൊക്കെ കണ്ടില്ല. നല്ല വെയിലുണ്ട് കേട്ടോ, ഇപ്പം മീന് കാണുന്നില്ലല്ലോ. നമ്മുടെ മീനുകളൊക്കെ അതിനകത്ത് ഇങ്ങനെ ഓടി ചാടി കളിക്കുന്നുണ്ട്. ഓസ നമ്മുടെ തുറന്നിട്ടോ, മറ്റൊരു ഇങ്ങനെ കവറിട്ട് ടേപ്പിട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെയും ഒന്ന് കവറിട്ട് ആടി അടിച്ച് കിട്ടും. ഓക്കെ അപ്പോൾ നമ്മൾ സീബറിയൊക്കെ അത് അവിടിപ്പിക്കുന്നതെന്ന്. ബക്കറ്റ് ഞാൻ ഇങ്ങോട്ട് വെച്ച് വില പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വരിക നല്ല ശക്കറ പിടിച്ച അതിൻ്റെ അതൊക്കെ കേട്ടോ. നമുക്ക് വലിയ പ്രശ്നം പിടിക്കുന്ന മീനാട്ടെ, ശക്കറ കണ്ടോ, ശക്കറും അഗ്രസീവാണ് സാധനം. ചക്കറിനെ കണ്ടില്ലേ, അതിൻ്റെ ഒരു രണ്ട് കണ്ണുണ്ട് ഇവിടെ അടിഭാഗമാണ് കാണിച്ചു തരാം. ചത്തറിലിട്ട് മീനുണ്ടോ, അയ്യോ പല്ലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഡേഞ്ചർ ആണെന്ന് ഒന്ന് തൊട്ട് വെക്കാം, പല്ലൊക്കെ ഒന്ന് ഇഷ്ടം. ഓക്കെ അതിനകത്ത് ഇടല്ലേ, അപ്പോൾ ചക്കറിനെ അതിനകത്ത് നമ്മിട്ട്. ഇവരെ ആ പിടിക്കുന്നില്ല, ഷാർക്കിനെ മുള്ളിൽ കൊണ്ടാൽ ഭയങ്കര വേദന. അപ്പം ജസ്റ്റ് വെള്ളം അതിനകത്ത് ഒഴിവാക്കിയിട്ട് നമ്മളിവിടെ ഷാർക്ക് കണ്ടു പോയത്, ഷാർക്കിനെ കണ്ടുണ്ടാവും. മൂലക്കലാണ് ഷാർക്ക് നിൽക്കുന്നത്. ഓക്കെ ഉണ്ടോ, വീഡിയോ എടുക്കാണോ? സൈസ് ചെറുതായിട്ട് കാണണ്ട, നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പം തോന്നുന്നത് ഫിഷിൻ്റെ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ എന്താണെന്ന്. എന്നോട് മറന്നു ആദ്യം ഓർമ്മ വാങ്ങിയപ്പോൾ. നല്ല മീനാട്ടോ, ഗ്ലാസിൻ്റെ അക്കുറത്തിൽ കിടാൻ നല്ല രസം ഉണ്ടാവും കാണാൻ. തള്ളക്കിങ്ങ കമങ്ങിടാം, നമ്മൾ അതിനെ റിലീസാക്കി. വലിയ കോഴിഫിഷിനെ കിട്ടണ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വൈറ്റ് മോളിനെ കിട്ടും. വൈറ്റ് മോളും ബ്ലാക്കും, വൈറ്റ് മോളിനെ ഇനി പിടിച്ച് കിട്ടുക. ഇവിടെ വൈറ്റ് മോളിയും ഇനി ശക്കർ നിൽക്കുന്നത് കണ്ടില്ല നിങ്ങൾ? പരന്നുണ്ട്, പറ്റിയാണ് നിൽക്കാണ്ട്. ഇനി നമ്മളെ ഈ ഗോൾഡ് ഫിഷ്, ഈ ഗോൾഡ് ഫിഷ് നമ്മളെ കയ്യിലായിട്ട് ഏകദേശം 2 കൊല്ലം 3 കൊല്ലമായിട്ടോ. നല്ല മീനാണ്, സ്നേഹതല്ല. വലിയ കോഴിച്ചിന് പിടിക്കാൻ വന്നാൽ ക്ലാസ് കളർ ഒന്നും പറ്റിയിട്ടില്ല, നല്ലോണം
ഇതിനകത്തേക്കാണ്. കിട്ടുന്നില്ല കിട്ടുന്നില്ല, നല്ല പോലെ റിസ്ക് എടുക്കുന്നില്ല കേട്ടോ. സദ്യം കിട്ടിയിട്ട് ഇത് അങ്ങനെ നമ്മൾ കിട്ടിയില്ല. അടുത്താലും നമ്മൾ ഇത് നമ്മൾ ഇന്ത്യൻ കാർപ്പിന് കൊണ്ട് പിടിക്കുക. ഓറഞ്ച് കളറ് ഇനി ഇതാക്കിട്ടോ. കല തുടങ്ങി ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇത് നമ്മൾ ഈ കൊയ്ച്ച് നിർത്താൻ നോക്കട്ടെ, എല്ലാ കൊയ്ച്ചും കണക്കാട്ടോ. ഇവിടെ പിടിക്കാൻ ബുദ്ധിമുട്ടാക്കാൻ കിട്ടും നല്ല മീനായിട്ടൊരു. നമ്മൾ ഇനി പിടിച്ചിട്ടോ അതിനകത്തിട്ട് കണ്ടില്ലേ നമ്മളുള്ള കോഴി ഫിഷ്. ഒന്നും പറ്റിക്കാതിരിക്കാം, പറ്റിക്കാണ് പോയിരിക്കണ്ട. അതുപോലെ തന്നെ ഒരു കുണാത്തിൻ്റെ അകത്തുണ്ട്, എന്തായാലും വളരെ സാധനം നമ്മൾ വിചാരണ ചെയ്തിട്ട് ഇനി കണ്ടില്ലേ. അയ്യോ അയ്യോ അതും പോയി. നമ്മളെല്ലാ ഫിഷിനെയും പിടിച്ച് ഇനിയിപ്പോൾ കുറച്ച് ഫിഷും കൂടെ ഇപ്പോൾ ഇതിനകത്തേക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെയും പിടിച്ചിട്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, അപ്പം ഫുള്ള് വലൊക്കെ വെച്ചിട്ട് എല്ലാ മീനിൻ്റെ അകത്തിട്ടും കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന നാല് ഉച്ച സമയത്താട്ടോ, വല വെളിച്ചമുണ്ട് വെയിലുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാ മീനെയും പിടിച്ചിട്ട് കാണിച്ചു തരാം. എല്ലാ വെള്ളമൊക്കെ മാറ്റി നമ്മൾ ഫിഷിൻ്റെ അകത്തിട്ടിട്ടോ. നെറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. കുറച്ച് ഡെക്കറേഷന് വേണ്ടി കല്ലൊക്കെ വെച്ചിട്ട് കിട്ടും. കുളിക്കാനൊക്കെ താമസിക്കുന്നത് ഉച്ചക്ക് വേണ്ടിയിട്ടൊക്കെ. പിന്നെ രണ്ട് മൂന്ന് കോട്ടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. പുതിയ കോഴി ഫിഷ് ആകുമ്പോൾ തന്നെ ഷാർക്കെല്ലാം എല്ലാവരും ഇപ്പോൾ നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട് തന്നെ. ഈ രണ്ട് ദിവസം ഇങ്ങനെ ഈ നീറ്റായിട്ട് കിട്ടോ. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് നമ്മളെ ആ ഗ്രീനിഷ് വാട്ടർ തന്നെ കേട്ടോ, പച്ചവെള്ളം ഇങ്ങോട്ട് മാറും. ഒന്നാമത് നമ്മളെ സൺലൈറ്റ് അടിക്കുമ്പോൾ അത് വേണ്ട കേട്ടോ. അതാണ് ഒക്കെ സെറ്റാക്കിയത്. എല്ലാ ഫിഷ് ഉപ്പുണ്ട്. ഷാർക്ക് അത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു കേട്ടോ, കണ്ടോ അതിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈവനിങ് സമയത്താട്ടോ. ഓക്കെ, പുതിയ കോഴി ഫിഷ് ആണ്. ഓറഞ്ചും ബ്ലാക്കും കയറിയുള്ള, വൈറ്റും ഓറഞ്ചും ബ്ലാക്കും എല്ലാം മിക്സ് ആയിട്ടുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഫിഷെല്ലാം വൃത്തിയായിട്ടോ സെറ്റാക്കി വെച്ച് ആ മണിപ്ലാൻ നമ്മൾ അങ്ങനെ തന്നെ മുകളിൽ സെറ്റാക്കി വെച്ച് കിട്ടും. പിന്നെ നമ്മൾ ആ വാൽവ് നമ്മൾ മാറ്റി കൊടുത്തില്ല. നമുക്ക് അടുത്ത ടാങ്ക് ക്ലീനാക്കുന്നതിന് എടുക്കായിട്ട് നമുക്ക് അത് റെഡിയാക്കാം. വാൽവ് തന്നെ കൊടുക്കട്ടോ. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.